ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് സിൽക്ക് കേന്ദ്ര, ഇപ്പോൾ തൃശ്ശൂരിലും. സിൽക്ക് കേന്ദ്ര, ദി വൺ സ്റ്റോപ്പ് വെഡിംഗ് സ്റ്റോർ ഓപ്പോസിറ്റ് മാതൃഭൂമി തൃശൂർ. പട്ടിലെ 7 സുന്ദര സൃഷ്ടികൾ ഒരുമിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ബ്രൈഡൽ സീരീസ്. വിസ്മയിപ്പിക്കുന്ന ഒരു കഥയാകട്ടെ ഓരോ മംഗല്യവും. കല്യാൺ സിൽക്സ്. ജില്ലയിൽ പ്രതിദിന കോവിഡ് രോഗികളുടെ എണ്ണം 2000 1868 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. കണ്ടെയ്ൻമെന്റ് സോണുകളിലും നിരോധനാജ്ഞ പ്രഖ്യാപിച്ച പ്രദേശങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളും മാർക്കറ്റുകളും പ്രവർത്തിക്കുവാൻ അനുവദിക്കില്ലെന്ന് ജില്ലാ കളക്ടർ. ജില്ലയിൽ വാക്സിൻ ക്ഷാമം തുടരുന്നു. പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ വാക്സിൻ എടുക്കാൻ എത്തിയവരുടെ തിക്കും തിരക്കും തർക്കത്തിനിടയാക്കി. അവണിശ്ശേരി പഞ്ചായത്തിൽ വീണ്ടും BJP. പ്രസിഡന്റായി ഹരി സി നരേന്ദ്രനും വൈസ് പ്രസിഡന്റായി ഗീതാ സുകുമാരനും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഹൈക്കോടതി വിധിയെ തുടർന്നാണ് BJP അംഗങ്ങൾ അധികാരമേറ്റത്. തൃക്കൂർ ഭരതയിൽ പാറമടക്കി ലൈസൻസ് പുതുക്കി നൽകിയതിൽ പ്രതിഷേധിച്ച് പഞ്ചായത്ത് സെക്രട്ടറിയെ നാട്ടുകാർ ഉപരോധിച്ചു. പ്രതിഷേധ കണക്കിലെടുത്ത് പാറമടക്കി അനുവദിച്ച ലൈസൻസ് റദ്ദു ചെയ്തു. കൊണ്ടാഴിയിലെ പ്ലാന്റേഷൻ കുടിവെള്ള പദ്ധതിക്കായി നിർമ്മിച്ച ജലസംഭരണി ഉപയോഗശൂന്യമായി. ജലസംഭരണ പദ്ധതിക്ക് തിരിച്ചടിയായത് വാട്ടർ അതോറിറ്റിയുടെ കടുംപിടുത്തം. നമസ്കാരം, വാർത്തകൾ വിശദമായി. ജില്ലയിൽ പ്രതിദിന കോവിഡ് രോഗികളുടെ എണ്ണം 2000 1868 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. 521 പേർ രോഗമുക്തി നേടി. 1833 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗബാധ. 9650 സാമ്പിളുകളാണ് പരിശോധിച്ചത്. കണ്ടെയ്ൻമെന്റ് സോണുകളിലും നിരോധനാജ്ഞ പ്രഖ്യാപിച്ച പ്രദേശങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളും മാർക്കറ്റുകളും പ്രവർത്തിക്കുവാൻ അനുവദിക്കില്ലെന്ന് ജില്ലാ കളക്ടർ. ജില്ലയിൽ കോവിഡ് വ്യാപനം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ വിവിധ വകുപ്പ് മേധാവികളുമായി കളക്ടർ നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. കോവാക്സിൻ രണ്ടാം ഡോസ് എടുക്കാത്ത മുന്നണി പോരാളികൾക്കും പൊതുജനങ്ങൾക്കുമായി വാക്സിൻ എടുക്കുന്നതിനായി ജനറൽ ആശുപത്രിയിൽ പ്രത്യേകം സൌകര്യമൊരുക്കിയിട്ടുണ്ടെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. കോവിഡ് വ്യാപനം രൂക്ഷമായതിനെ തുടർന്ന് അതിരപ്പള്ളി വിനോദസഞ്ചാര മേഖല 2 അടച്ചിടും. 4 വരെ തുമ്പൂർമുഴി, അതിരപ്പള്ളി, വാഴച്ചാൽ, മലക്കപ്പാറ എന്നിവിടങ്ങളിലേക്ക് സഞ്ചാരികളെ പ്രവേശിപ്പിക്കില്ല. വിനോദസഞ്ചാരികളെ വെറ്റിലപ്പാറ പാലത്തിന് സമീപമുള്ള താൽക്കാലിക ചെക്ക് പോസ്റ്റിൽ തടയും. റിസോർട്ടുകളിൽ മുറി ബുക്ക് ചെയ്തിട്ടുള്ളവരെ പോകാൻ അനുവദിക്കും. ചൊവ്വാഴ്ച അതിരപ്പള്ളി പഞ്ചായത്തിൽ ചേർന്ന കോവിഡ് നിരീക്ഷണ സമിതി യോഗത്തിലാണ് തീരുമാനം. ഏഴ് ജീവനക്കാർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് കൊടുങ്ങല്ലൂർ സബ് ട്രഷറി അടച്ചു. 2 ദിവസത്തേക്കാണ് ട്രഷറി അടച്ചിടുന്നത്. RT-PCR പരിശോധനയിലാണ് ജീവനക്കാർക്ക് കോവിഡ് സ്ഥിരീകരിച്ചത്. ജീവനക്കാരന് കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് കൊണ്ടാഴി കൃഷിഭവൻ അടച്ചു. അണുവിമുക്തമാക്കിയ ശേഷം കൃഷിഭവൻ തുറക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ അറിയിച്ചു. കോവിഡ് പശ്ചാത്തലത്തിൽ ജില്ലയിലെ RTO സബ് RTOകളിലെ എല്ലാവിധ ഡ്രൈവിംഗ് ടെസ്റ്റുകളും 4 വരെ നിർത്തിവച്ചു. ടെസ്റ്റുകൾക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്തവർക്ക് പിന്നീട് അവസരം നൽകുമെന്ന് RTO അറിയിച്ചു. RTO ഓഫീസുകളിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന എല്ലാ കൂടിക്കാഴ്ചകളും 2 നിർത്തിവച്ചു. പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ വാക്സിൻ എടുക്കാൻ എത്തിയവരുടെ തിക്കും തിരക്കും തർക്കത്തിനിടയാക്കി. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് രാവിലെ മുതൽ ആളുകൾ തടിച്ചുകൂടിയത്. ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്ത 200 പേർ രാവിലെ 7 തന്നെ ആശുപത്രിയിലെത്തിയിരുന്നു. വിവിധ ഭാഗങ്ങളിൽ നിന്ന് 700 പേർ രജിസ്ട്രേഷൻ ചെയ്യാനെത്തിയതാണ് തിരക്കേറാൻ കാരണമായത്. വയോജനങ്ങൾ ഉൾപ്പെടെ കൂട്ടത്തോടെ തടിച്ചുകൂടിയതോടെ സ്പോട്ട് രജിസ്ട്രേഷൻ നിർത്തിവച്ച് അധികൃതർ തിരക്ക് നിയന്ത്രിക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തി ആളുകളെ മാറ്റി നിർത്തിയാണ് തിരക്ക് നിയന്ത്രിച്ചത്. സമയക്രമം നൽകിയെത്തിയവർക്ക് ആദ്യം വാക്സിൻ നൽകിയ ശേഷം മറ്റുള്ളവർക്ക് അടുത്ത ദിവസങ്ങളിൽ വാക്സിൻ എടുക്കുവാൻ സൌകര്യമൊരുക്കുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. അതേസമയം ജില്ലയിൽ വാക്സിൻ ക്ഷാമം തുടരുകയാണ്.
കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ കോവിഡ് വാക്സിൻ വിതരണം ചെയ്യുന്നതിലെ അപാകത മൂലം ദിവസവും വാക്സിൻ ലഭിക്കാതെ നിരാശരായി മടങ്ങുന്നത് നൂറുകണക്കിന് പേർ. താലൂക്ക് ആശുപത്രിയിൽ വാക്സിൻ ഇല്ലെന്ന് വരുത്തുന്നതിന് സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാനാണെന്ന് ആക്ഷേപമുയർന്നു. കൃത്രിമ മരുന്ന് ക്ഷാമം സൃഷ്ടിക്കുന്ന വളരെ ആസൂത്രിതമായ നടപടികളാണ് നടക്കുന്നതെന്ന് BJP മുനിസിപ്പൽ സെക്രട്ടറി അനൂപ് തയ്യൽ ആരോപിച്ചു. അവണിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ BJPക്ക് ഭരണ തുടർച്ച. പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് BJP അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തു. LDF UDF അംഗങ്ങൾ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നു. വരണാധികാരി CD മാലിനി പ്രസിഡന്റ് ഹരി സി നരേന്ദ്രന് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് ചുമതലയേറ്റ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്ത ഗീതാ സുകുമാരന് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. BJP മുൻ ജില്ലാ പ്രസിഡന്റ് എ നാഗേഷ്, ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ അനീഷ്കുമാർ, BJP സംസ്ഥാന കമ്മിറ്റി അംഗം MS സമ്പൂർണ, ലോചന നമ്പാട്ട്, പഞ്ചായത്ത് സെക്രട്ടറി പ്രസന്നൻ എന്നിവർ സന്നിഹിതരായിരുന്നു. ഹൈക്കോടതി വിധിയെ തുടർന്നാണ് BJP അംഗങ്ങളായ ഹരി സി നരേന്ദ്രൻ പ്രസിഡന്റായും ഗീതാ സുകുമാരൻ വൈസ് പ്രസിഡന്റായും ചുമതലയേറ്റത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ട് തവണ നടന്ന പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകളിലും LDFലെ AR രാജു പ്രസിഡന്റായും ഇന്ദിരാ ജയകുമാറിനെ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുത്തിരുന്നു. കോൺഗ്രസിന്റെ പിന്തുണയോടെയാണ് രണ്ട് തവണയും LDF അംഗങ്ങൾ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ കോൺഗ്രസിന്റെ പിന്തുണയോടെ ഞങ്ങൾക്ക് ഭരണം വേണ്ട എന്ന നിലപാടിനെ തുടർന്ന് LDF അംഗങ്ങൾ രാജിവെക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് BJP അംഗങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചത്. തൃക്കൂർ പഞ്ചായത്തിലെ ഭരതയിൽ പരാതികൾ അവഗണിച്ച് പാറമടയ്ക്ക് ലൈസൻസ് പുതുക്കി നൽകിയതിൽ പ്രതിഷേധിച്ച് പഞ്ചായത്ത് സെക്രട്ടറിയെ നാട്ടുകാർ ഉപരോധിച്ചു. പിന്നീട് അടിയന്തര ഭരണസമിതി യോഗം ചേർന്ന് പാറമടയ്ക്ക് അനുവദിച്ച ലൈസൻസ് റദ്ദ് ചെയ്തു. അമിത അളവിൽ പാറ പൊട്ടിക്കുന്നതിനെ തുടർന്ന് സമീപത്തെ വീടുകൾക്ക് നാശം സംഭവിക്കുന്നുവെന്നാണ് നാട്ടുകാരുടെ പ്രധാന പരാതി. ഭരതയിൽ ഇടതുകര കനാലിന് സമീപം പാറമട പരിസരത്ത് കൂട്ടിയിട്ടിരിക്കുന്ന വലിയ മൺകൂന മഴക്കാലത്ത് വലിയ ദുരന്തമുണ്ടാക്കുമെന്നും പാറമടയ്ക്കെതിരെ പഞ്ചായത്തിനും ജിയോളജി വകുപ്പിനും പരാതി നൽകിയിരുന്നുവെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു. അതേസമയം പാറമടയ്ക്കുള്ള എല്ലാ രേഖകളുമായി എത്തിയതിനാലാണ് ലൈസൻസ് പുതുക്കി നൽകിയതെന്ന് സെക്രട്ടറി അറിയിച്ചു. സെക്രട്ടറി എന്ന നിലയിൽ ലൈസൻസ് നിഷേധിക്കാനാവില്ല. വിഷയത്തിൽ ഇടപെട്ട അടിയന്തര ഭരണസമിതി യോഗമാണ് പൊതുജനങ്ങളുടെ പ്രതിഷേധം കണക്കിലെടുത്ത് ലൈസൻസ് റദ്ദ് ചെയ്യാൻ തീരുമാനിച്ചതെന്നും സെക്രട്ടറി അറിയിച്ചു. പ്ലാന്റേഷൻ കുടിവെള്ള പദ്ധതിക്കായി വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ജലസംഭരണി ഉപയോഗശൂന്യമായി. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ പ്ലാന്റേഷൻ പ്രദേശത്ത് വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിലുള്ള ജലസംഭരണിയാണ് ആർക്കും ഉപകാരമില്ലാതെ കിടക്കുന്നത്. ഒരു പ്രദേശം മുഴുവൻ കുടിവെള്ളക്ഷാമം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഗ്രാമപഞ്ചായത്തിന്റെ അഭ്യർത്ഥനകൾ പോലും മാനിക്കാതെ 100,000 ലിറ്റർ സംഭരണശേഷിയുള്ള പ്ലാന്റേഷൻ ജലസംഭരണിയെ പാടെ അവഗണിക്കുകയാണ് വാട്ടർ അതോറിറ്റി. നിലവിൽ കൊണ്ടാഴി, കേരകക്കുന്ന് പോലുള്ള കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശങ്ങളിൽ ടാങ്കർ ലോറികളിൽ വെള്ളമെത്തിച്ചാണ് കുടിവെള്ള പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരം കണ്ടുവരുന്നത്. ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച ഈ ജലസംഭരണി ഏറ്റെടുത്ത് കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണാൻ പഞ്ചായത്ത് തയ്യാറായി മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിലും വാട്ടർ അതോറിറ്റിയുടെ കടുംപിടുത്തം പദ്ധതി രൂപീകരണത്തിന് വിലങ്ങുതടിയാകുന്നുവെന്നാണ് വാർഡ് മെമ്പർ പറയുന്നത്. വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ് ഈ 12-ാം വാർഡിൻ്റെ പ്ലാന്റേഷൻ പ്രദേശം. ആ പ്ലാന്റേഷൻ നിവാസികൾക്ക് ഇത്രയും നല്ല ഒരു ടാങ്കും സാഹചര്യവും ഉണ്ടായിട്ടും അത് ഒന്നുകിൽ വാട്ടർ അതോറിറ്റി ഉത്തരവാദിത്തം എടുത്തുകൊണ്ട് വെള്ളം നിറച്ച് ഈ പ്രദേശത്തുള്ളവർക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇത് ഗ്രാമപഞ്ചായത്തിന് വിട്ടുകൊടുക്കുകയോ ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ്. ഈ കുടിവെള്ള സംഭരണി പ്രദേശവാസികൾക്ക് ഉപകാരപ്രദമാക്കുവാൻ ഗ്രാമപഞ്ചായത്തിന് വിട്ടു നൽകുകയോ അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റി മുൻകൈയെടുത്ത് ജനങ്ങൾക്ക് ജലസംഭരണിയിൽ നിന്ന് വെള്ളം എത്തിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നുമാണ് ഇവരുടെ ആവശ്യം. ഓരോ വർഷവും ഈ വർഷം ശരിയാവും അടുത്ത വർഷം ശരിയാവും എന്ന് പറഞ്ഞ് ഇത്രയും കാലമായി. ഇതുവരെ ഇതിൽ നിന്ന് ആർക്കും വെള്ളം കൊടുത്തതായിട്ട് എനിക്കറിവില്ല. കാര്യമായ നമുക്കൊരു ഗുണം കിട്ടുന്ന രീതിയിൽ ഒന്നും നടന്നിട്ടില്ല. TCV ചേലക്കര. പറപ്പൂക്കരയിൽ കോവിഡ് ബാധിച്ച് വീട്ടമ്മ മരിച്ചു. മുത്രത്തിക്കര കൈപ്പാത്ത് ബാബുവിന്റെ ഭാര്യ 42 വയസ്സുള്ള ബിന്ദുവാണ് മരിച്ചത്. വൃക്കരോഗത്തെ തുടർന്ന് മുളങ്ങുന്നത്തുകാവ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ഡയാലിസിസിനിടെയാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. കോവിഡ് ബാധിച്ച് ചികിത്സയിലായിരുന്ന വയോധികൻ മരിച്ചു. പുത്തൻകടപ്പുറം ബദർപള്ളിക്ക് സമീപം പുതുവീട്ടിൽ ഹൈദ്രോസ് കുട്ടിയാണ് മരിച്ചത്. കോവിഡ് ബാധിതനായ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. തിരുവത്ര ജുമാഅത്ത് കമ്മിറ്റി മുൻ സെക്രട്ടറിയാണ്.
ഗുരുവായൂരിൽ കോവിഡ് ബാധിച്ച് ചികിത്സയിലായിരുന്ന ബി ജെ പി പ്രവർത്തകൻ മരിച്ചു. ബി ജെ പി പൂക്കോട് ഏരിയ പ്രസിഡന്റ് കോട്ടപ്പടി പൂക്കോട്ടിൽ ദിലീപിന്റെ ഭാര്യ 40 വയസ്സുള്ള സരിതയാണ് മരിച്ചത്. മഹിളാ മോർച്ച ഗുരുവായൂർ നിയോജക മണ്ഡലം ട്രഷററാണ്. കടുത്ത പ്രമേഹ ബാധിതയായിരുന്ന ഇവർ തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ഇതോടെ നഗരസഭാ പരിധിയിൽ കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 25. ദേശമംഗലം പഞ്ചായത്തിൽ വീണ്ടും കോവിഡ് മരണം. തലശ്ശേരിയിൽ കളരിക്കൽ വീട്ടിൽ മാക്കുണ്ണി മകൻ 73 വയസ്സുള്ള ഭാസ്കരനാണ് മരിച്ചത്. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കുകയാണ് മരണം. കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രി വീണ്ടും കോവിഡ് ചികിത്സാ കേന്ദ്രമാക്കാൻ തീരുമാനം. ആശുപത്രിയിൽ കോവിഡ് ചികിത്സയ്ക്ക് ആവശ്യമായ സൌകര്യങ്ങൾ ഏർപ്പെടുത്താൻ ബി ആർ സുനിൽകുമാർ എം എൽ എ വിളിച്ചു ചേർത്ത യോഗം തീരുമാനിച്ചു. കൂടുതൽ ശ്രദ്ധ ആവശ്യമായ രോഗികളെ ഇവിടെ പ്രവേശിപ്പിക്കും, മറ്റുള്ളവരെ എഫ് എൽ ടി സിയിലേക്ക് മാറ്റും. താലൂക്ക് ആശുപത്രിയിലെ മറ്റ് രോഗികൾക്കായി പുതിയ കെട്ടിടത്തിൽ സൌകര്യമൊരുക്കുവാനും യോഗം തീരുമാനിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ എം യു ഷിനിജ, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഉണ്ണികൃഷ്ണൻ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ കൃഷ്ണനാട്ടം വഴിപാട് താൽക്കാലികമായി നിർത്തിവച്ചു. രാത്രി 7:30 മുതൽ ഭക്തർക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശനമുണ്ടാകില്ല. ചുറ്റുവിളക്ക് വഴിപാട് നടത്താവുന്നതാണെന്നും അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചു. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷന് സമീപം പുളിഞ്ചോട് പെട്ടി ഓട്ടോ മറിഞ്ഞ് 2 പേർക്ക് പരിക്കേറ്റു. പട്ടാമ്പി സ്വദേശികളായ നാസർ, മമ്മിക്കുട്ടി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരെയും വടക്കാഞ്ചേരി ആക്സ് പ്രവർത്തകർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്വർണം പോലെ 1 ഗ്രാം തങ്കാഭരണങ്ങൾ, ഏറ്റവും മികച്ചതും ഗുണമേന്മയാർന്നതുമായ 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ യഥാർത്ഥ ആഭരണങ്ങൾ. സൺ ജ്വൽസ്, എരിഞ്ഞേരി അങ്ങാടി, തൃശൂർ. കൊച്ചിൻ ദേവസ്വം ബോർഡ് ബിൽഡിംഗ്, തൃശൂർ. സ്നേഹ ജ്വൽസ്, പ്യൂർ റോഡ്, ഹൈ റോഡ് ജംഗ്ഷൻ, തൃശൂർ. പൂരവും പുലികളി എന്നും ആഘോഷങ്ങളെ നെഞ്ചോട് ചേർത്ത മട തൃശൂർ. വിവിധ ഇനം ടെക്സ്റ്റൈൽ ഷോപ്പിംഗിന്റെ ഉത്സവം ഒരുക്കാൻ 100,000 സ്ക്വയർ ഫീറ്റിൽ സജ്ജമാക്കിയിരിക്കുന്ന വളരെ വിപുലമായ സിൽക്ക് സാരി ഷോറൂം സിൽക്ക് കേന്ദ്ര ഇപ്പോൾ തൃശൂരിലും. സിൽക്ക് കേന്ദ്ര, ദി വൺ സ്റ്റോപ്പ് വെഡിംഗ് സ്റ്റോർ ഓപ്പോസിറ്റ് മാതൃഭൂമി, തൃശൂർ. അപ്പൊ എങ്ങനെയാ കാര്യങ്ങൾ? സിൽക്ക് കേന്ദ്രയുമൊത്ത് ഷോപ്പിംഗിന്റെ ഈ പൂരം നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം അല്ലേ? DC Jewelers Gold and Diamonds Designer Boutique Kerala കൽക്കട്ട, ബംഗാൾ, സിംഗപ്പൂർ ഡിസൈനുകളുടെ അപൂർവ ശേഖരം. ബ്രൈഡൽ കളക്ഷൻസ്, ട്രഡീഷണൽ കളക്ഷൻസ്, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ എന്നിവയുടെ വിസ്മയ ശേഖരം. നിർമ്മാണ വിലയിൽ ഹോൾമാർക്ക് ചെയ്ത സ്വർണ്ണാഭരണങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യൂ. ആധുനികതയും പ്രൗഢിയും ഒത്തുചേരുന്ന പുതിയ സ്വർണ്ണാഭരണങ്ങൾ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കൂ. DC Jewelers Gold and Diamonds ഡിസൈനർ ബോട്ടിക്, ഫാത്തിമ നഗർ, മിഷൻ കോട്ടേഴ്സ് റോഡ്, തൃശൂർ. കല്യാണം ഓരോന്നും ഒരു കഥയാണ്. കഥയിൽ ഓരോന്നിലും നായിക വധു മാത്രമല്ല, പത്തും കൂടിയാണ്. അതിപ്പോ ആദ്യ കൂടിക്കാഴ്ചയായാലും ഹൽദി ആയാലും മെഹന്തി ആയാലും പട്ട് അങ്ങനെ നിറഞ്ഞു നിൽക്കും. സാരി നന്നായില്ലെങ്കിൽ ഇവന്റ് മാനേജ്മെന്റ് കാർ പോലും ഇടപെടും. ഈ സാരി കൊള്ളാട്ടോ. സദ്യക്ക് മുമ്പിൽ ഇരിക്കുമ്പോഴും നമ്മുടെ കണ്ണ് സാരിയിൽ തന്നെ. ഇന്നലത്തെ സാരി ഉഗ്ര, ഇന്നത്തെ സാരി അത്യുഗ്ര. കല്യാണ ദിവസത്തോടെ സാരി പുരാണം അവസാനിക്കുന്നില്ല കേട്ടോ. റിസപ്ഷൻ, വിരുന്ന്, ഗെറ്റ് ടുഗെദർ. ചേച്ചിയുടെ സാരി കണ്ടിട്ട് കല്യാണം കഴിക്കാൻ കൊതിയാകുന്നു. അപ്പോ കല്യാണം പെട്ട് ഒന്നു മതി. ആര് പറഞ്ഞു ഒന്നു മതിയെന്ന്? ഇവിടെ പറഞ്ഞത്. കല്യാൺ സിൽക്സ് അവതരിപ്പിക്കുന്നു 7 Wonders in Silk. പട്ടിലെ 7 സുന്ദര സൃഷ്ടികൾ ഒരുമിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ബ്രൈഡൽ സീരീസ്. വിസ്മയിപ്പിക്കുന്ന ഒരു കഥയാകട്ടെ ഓരോ മംഗല്യവും. കല്യാൺ സിൽക്സ്. വാർത്തകളിലേക്ക്. പുത്തൻചിറ പഞ്ചായത്തിലെ വാർഡ് 12 പുലയൻതുരത്ത് എന്ന സ്ഥലവും അവിടെ മനുഷ്യവാസവും ഉണ്ടെന്ന വിവരം അറിയുന്നവർ തന്നെ ചുരുക്കമാണ്. കൊമ്പത്ത് കടവിൽ നിന്ന് മുട്ടിക്കൽ വഴി 2.5 കിലോമീറ്റർ പോയി അവിടെ നിന്ന് 3 കിലോമീറ്റർ വഞ്ചിയിൽ വേണം പുലയൻതുരത്തിലെത്താൻ. പുലയൻതുരത്ത് മുമ്പ് 13 കുടുംബങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ 2 കുടുംബങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ വളരെ മോശമായ അവസ്ഥയിലാണ് ഇപ്പോഴും തുടരുന്നത്. ഇവിടെയുണ്ടായിരുന്ന പുലയ സമുദായ കുടുംബക്കാർ ആരും ഇന്ന് തുരുത്തിൽ താമസിക്കുന്നില്ലെങ്കിലും സ്ഥലത്തിന്റെ പേരിൽ മാറ്റമില്ല. കുടുംബി സമുദായക്കാരായ 2 കുടുംബങ്ങൾ മാത്രമാണ് തുരുത്തിൽ ഇപ്പോൾ താമസിക്കുന്നത്. പതിറ്റാണ്ടുകളായി കൈമാറി വന്ന അവകാശികളാണ് ഇന്നുമുള്ളത്. ഇരു കുടുംബങ്ങളും ബന്ധുക്കളാണ്.
ആരുങ്കപ്പറമ്പിൽ പരേതനായ ശിവന്റെ ഭാര്യ കോമളവും മക്കളായ ഷിനോദും ഷിബുവും ഒരു കുടുംബത്തിൽ താമസിക്കുന്നു. ശിവന്റെ സഹോദരൻ ലക്ഷ്മണനും ഭാര്യ രുക്മിണിയും മകൻ ഉണ്ണികൃഷ്ണനും ഭാര്യ സൂര്യയും മകൾ അനയയും മറ്റൊരു വീട്ടിൽ താമസിക്കുന്നു. 56-കാരിയായ കോമളത്തിനും കുടുംബത്തിനുമായി 6 സെന്റ് സ്ഥലവും വീടുമാണ് ഉള്ളത്. ഉണ്ണികൃഷ്ണന്റെ പേരിൽ 3 സെന്റ് സ്ഥലവും വീടുമുണ്ട്. പരമ്പരാഗതമായി മത്സ്യബന്ധനം ഉപജീവന മാർഗമായി സ്വീകരിച്ചവരാണ് ഇവർ. കഴിഞ്ഞ പ്രളയത്തിൽ മുങ്ങിയ സ്ഥലമാണ് പുലയൻ തുരുത്ത്. 14 ഏക്കറോളം വരുന്ന തുരുത്തിൽ ശേഷിക്കുന്ന സ്ഥലം ആരുടേതാണെന്ന് പോലും ഇവർക്ക് അറിയില്ല. വറ്റാത്ത നല്ല വെള്ളം ലഭിച്ചിരുന്ന ഇവിടത്തെ കിണറിൽ പ്രളയശേഷം ഉപ്പുവെള്ളമായി. വേനൽ കടുത്തതോടെ കഴിഞ്ഞ 3 മാസമായി കുടിക്കാൻ വെള്ളം കൊണ്ടുവരണമെങ്കിൽ പൊയ്യ പഞ്ചായത്തിലെ അത്തിക്കടവിലേക്ക് പോകണം. തുരുത്തിൽ നിന്ന് എത്തിപ്പെടാവുന്നത് അത്തിക്കടവ്, കൊടുങ്ങല്ലൂർ ചാപ്പാറ, മുത്തിക്കടവ്, കൊമ്പത്തുക്കടവ് എന്നിവിടങ്ങളിലേക്കാണ്. കായലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ തുരുത്തിലേക്ക് പോകുന്നതിന് 1.5 മണിക്കൂറിലേറെ വഞ്ചിയാത്ര തന്നെയാണ് ആശ്രയം. പുലയൻ തുരുത്ത് സന്ദർശിച്ചു കഴിഞ്ഞു. ഇനി പുലയൻ തുരുത്തിൽ നിന്ന് നമ്മൾ തിരിച്ചു പോകാണ്. ഇനി ഈ വഞ്ചിയിൽ 1.5 മണിക്കൂർ യാത്ര ചെയ്യണം കൊമ്പത്തുകടവിലേക്ക് എത്താനായിട്ട്. പുത്തഞ്ചാറ പഞ്ചായത്തിൽ തന്നെ കൊമ്പത്തുകടവിലേക്ക് എത്താനായിട്ട് പുലയൻ തുരുത്തിൽ നിന്ന് നമ്മൾ തൽക്കാലം ഈ വഞ്ചിയിൽ തിരിച്ചു പോകാണ്. പുലയൻ തുരുത്തിൽ നിന്ന് TCV വേണ്ടി EP രാജീവ്. വിറ്റിലപ്പറ പ്ലാന്റേഷൻ റോഡിൽ കാട്ടാനിറങ്ങിയത് പരിഭ്രാന്തി പരത്തി. പ്ലാന്റേഷൻ തൊഴിലാളികളും നാട്ടുകാരും ബഹളം വെച്ച് ആനയെ തിരിച്ചുവിട്ടു. രാത്രികാലങ്ങളിൽ ഇവിടെ ആന ഇറങ്ങുന്നത് പതിവ് കാഴ്ചയായി. എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൌണ്ട് നവീകരണത്തിന്റെ ഭാഗമായി സ്പോർട്സ് കൌൺസിൽ ഭാരവാഹികൾ സ്ഥലം സന്ദർശിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എസി മൊയ്തീൻ ഗ്രൌണ്ട് നവീകരണത്തിനായി 2 കോടി രൂപ അനുവദിച്ചിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനു വേണ്ടിയാണ് തൃശൂർ സ്പോർട്സ് കൌൺസിൽ പ്രസിഡന്റ് KR സാംബശിവൻ, സെക്രട്ടറി MV സൈമൺ, എസ് ഉണ്ണികൃഷ്ണൻ നായർ, പിൻഡോ ജെ റെബെല്ലോ, ജെൻവിൻ റൈസ് എന്നിവർ ഗ്രൌണ്ട് സന്ദർശിച്ചത്. സ്കൂൾ കായിക അധ്യാപകൻ മുഹമ്മദ് ഹനീഫ നടപ്പിലാക്കേണ്ട പദ്ധതികളെക്കുറിച്ച് വിവരണം നൽകി. കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലെ തെർമൽ സ്കാനർ പ്രവർത്തനരഹിതമായി. ദിനം പ്രതി 100 കണക്കിന് രോഗികൾ എത്തുന്ന ആശുപത്രിയിൽ സന്ദർശകരുടെ ശരീരോഷ്മാവ് വളർന്ന ശേഷം മാത്രമാണ് അകത്തേക്ക് പ്രവേശനം അനുവദിക്കുക. എന്നാൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ആശുപത്രിയിലെ 2 തെർമൽ സ്കാനറുകളും പ്രവർത്തിക്കുന്നില്ല. അത്യാഹിത വിഭാഗത്തിന് മുന്നിൽ പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്കിൽ സാനിറ്റൈസർ മാത്രമാണ് ഉള്ളത്. കണ്ടെയ്ൻമെന്റ് നിയന്ത്രണത്തിലുള്ള കുഴൂർ പഞ്ചായത്തിൽ സംഘടിപ്പിച്ച പരിശോധനാ ക്യാമ്പിലെത്തിയ 100 പേരിൽ 25 പേർക്ക് കോവിഡ് പോസിറ്റീവ് സ്ഥിരീകരിച്ചു. പരിശോധനാ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് പോസിറ്റിവിറ്റി നിരക്ക് കുറയ്ക്കുകയാണ് ലക്ഷ്യം. പോസിറ്റിവിറ്റി നിരക്ക് കുറഞ്ഞാൽ ആരോഗ്യവകുപ്പ് കണ്ടെയ്ൻമെന്റ് നിയന്ത്രണം ഒഴിവാക്കാൻ റിപ്പോർട്ട് നൽകിയേക്കും. അതുകൊണ്ട് തന്നെ കർശനമായ നിയന്ത്രണങ്ങളാണ് കുഴൂരിൽ പഞ്ചായത്തും ആരോഗ്യവകുപ്പും പോലീസും ചേർന്ന് സ്വീകരിച്ചിട്ടുള്ളത്. വാലിങ്ങാമുറി സ്വദേശി കണ്ടരുമടത്തിൽ കിരണിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയെ കൊരട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. പുത്തനേത്ത് വീട്ടിൽ ചന്ദ്രനെയാണ് SI പ്രിയന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 18-ന് ലക്ഷ്മിയുടെ കോളനിയിൽ വെച്ചാണ് കിരണിന് വെട്ടേറ്റത്. മിഷൻ രംഗത്ത് അശരണർക്കായി ദീർഘകാലം സേവനം ചെയ്തുവന്ന ഫാദർ ആന്റണി കുന്നത്ത് ബീലായിൽ അന്തരിച്ചു. പറപ്പൂർ ഇടവക ചിറ്റലപ്പള്ളി കുന്നത്ത് വറീദിന്റെയും കുഞ്ഞലയുടെയും മകനാണ് ഫാദർ ആന്റണി കുന്നത്ത്. 78 വയസ്സായിരുന്നു. റായ്പൂർ മഹാസമുദ് കാത്തലിക് ചർച്ചിന്റെ വികാരിയും സ്കൂൾ മാനേജരുമായ ഫാദർ ആന്റണി കുന്നത്ത് റായ്പൂർ രൂപതയുടെ ചാൻസലറും പ്രൊക്യൂറേറ്ററുമായി ദീർഘകാലം സേവനം ചെയ്തിട്ടുണ്ട്. 50 വർഷത്തോളം മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും സാമൂഹ്യ സേവന വിദ്യാഭ്യാസ മേഖലയിലെ നിസ്തുല സേവനം കൊണ്ട് ജനഹൃദയങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ മിഷണറി വൈദികനായിരുന്നു ഫാദർ ആന്റണി കുന്നത്ത്. പറപ്പൂർ ചിറ്റിലപ്പള്ളി കുന്നത്ത് തറവാട്ട് യോഗത്തിന്റെ ആത്മീയ ഉപദേഷ്ടാവും മാർഗദർശിയുമാണ്. സംസ്കാരം റായ്പൂർ കത്തീഡ്രലിൽ നടന്നു. ജോസഫ് ദേവസി എന്നിവർ സഹോദരന്മാരും മേരി ലാസർ വടുക്കൂട്ട്, റോസക്കുട്ടി വർഗീസ് പടിഞ്ഞാറേത്തല, സിസ്റ്റർ അനൻഷ്യ മരിയ CMC എന്നിവർ സഹോദരിമാരുമാണ്. ഫാദർ ആന്റണി കുന്നത്തിന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് പറപ്പൂർ കുന്നത്ത് ഓഡിറ്റോറിയത്തിൽ പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷ നടന്നു. തുടർന്ന് പറപ്പൂർ ഫുർവന പള്ളിയിൽ പ്രത്യേക ദിവ്യബലിയും നടന്നു. കൊടുങ്ങല്ലൂർ മിനി സിവിൽ സ്റ്റേഷനിൽ കൈ കഴുകാൻ പോലും വെള്ളമില്ല. നിരവധി സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന ഈ കെട്ടിട സമുച്ചയത്തിൽ വെള്ളം ലഭിക്കാത്തതിനെ തുടർന്ന് സ്ത്രീ ജീവനക്കാർ പ്രാഥമിക ആവശ്യങ്ങൾക്കായി അടുത്തുള്ള ഗേൾസ് സ്കൂളിനെയാണ് ആശ്രയിക്കുന്നത്. കോവിഡ് പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള ബ്രേക്ക് ദ ചെയിൻ ക്യാമ്പയിൻ വ്യാപകമായി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി സർക്കാർ ഓഫീസുകളിൽ ഉൾപ്പെടെ കൈ കഴുകാൻ സംവിധാനമൊരുക്കണമെന്ന്
സർക്കാർ നിർദ്ദേശം. കൈ കഴുകാനുള്ള വെള്ളം വീട്ടിൽ നിന്നും കൊണ്ടുവരേണ്ട അവസ്ഥയാണ് മിനി സിവിൽ സ്റ്റേഷനിലെ ജീവനക്കാർക്ക്. ലേഡീസൊക്കെ വലിയ ബുദ്ധിമുട്ടിലാണ്. അവിടെ ഗേൾസ് ഹൈസ്കൂളിൽ അവരുടെ സാങ്ഷൻ മേടിച്ചിട്ടാണ് അവർ ടോയ്ലറ്റിൽ പോകുന്നത്. അവിടെ എസ് എൽ സി പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. പരീക്ഷാ സമയത്താണ് പ്രവേശനമില്ലാത്ത മുദ്ര കോവിഡ് സമയത്ത്. എന്നാൽ പോലും അവർ ബുദ്ധിമുട്ടുകളൊക്കെ പറയുമ്പോൾ അവരുടെ അനുവാദത്തോട് കൂടി ടോയ്ലറ്റിൽ പോകുന്നതും മറ്റും. അപ്പുറത്ത് താലൂക്ക് ഓഫീസുകാരുടെ ടാങ്കിലേക്ക് മാത്രം കിണറ്റിൽ കിട്ടുന്ന വെള്ളം അവരടിച്ചിടുന്നുണ്ട്. ഇപ്പുറത്തേക്ക് വെള്ളമില്ല. ഇപ്പുറത്തെ സൈഡിൽ 10-20 ഓഫീസുകളുണ്ട്. ആ ഓഫീസുകളിൽ ആർക്കും വെള്ളമില്ല. നമ്മളെ സ്വീപ്പർമാരാണെങ്കിൽ പലരും വികലാന്തരം വരുന്നത്. അപ്പോൾ അവർക്ക് വെള്ളം കൊണ്ടുവന്ന് വയ്ക്കാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇത്രയും മുകളിലേക്ക് കയറ്റി വയ്ക്കണം. പിന്നെ ഇവിടുത്തെ ലിഫ്റ്റും കേടായിരുന്നു. അപ്പോൾ അതും സൗകര്യം ഇല്ല. അങ്ങനെ എല്ലാ രീതിയിലും ബുദ്ധിമുട്ടാണ്. ഉടൻ വാട്ടർ കണക്ഷൻ എടുത്ത് മുകളിലൊരു വലിയ ടാങ്ക് വെച്ച് ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഇനിയുള്ള ഈ കടുത്ത വേനലിൽ ഇവിടെ ബുദ്ധിമുട്ട്. കോവിഡ് മാനദണ്ഡങ്ങൾ ലംഘിച്ച് പ്രവർത്തിച്ചിരുന്ന എരുമപ്പെട്ടി കരിയന്നൂരിലെ കൊട്ടാരം റീജൻസി ബാറിനെതിരെ കോൺഗ്രസിന്റെ പ്രതിഷേധം. കോവിഡ് വ്യാപിപ്പിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന ബാർ അടച്ചു പൂട്ടണമെന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. കോവിഡ് നിയന്ത്രണ നിയമം ലംഘിച്ച് രാത്രി 9 ശേഷവും എരുമപ്പെട്ടി കൊട്ടാരം ബാർ പ്രവർത്തിച്ചിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും തിങ്കളാഴ്ച രാത്രിയിൽ ബാറിലെത്തി പ്രതിഷേധിച്ചു. തുടർന്ന് എരുമപ്പെട്ടി പോലീസ് സ്ഥലത്തെത്തി ബാറിന്റെ പ്രവർത്തനം നിർത്തിവെപ്പിച്ച് അകത്തുണ്ടായിരുന്നവരെ പുറത്താക്കി. ബാറിനെതിരെ കേസെടുക്കണമെന്ന് പോലീസ് ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് നേതാക്കളും പ്രവർത്തകരും പിരിഞ്ഞു പോയത്. പ്രദേശത്തെ കോവിഡ് വ്യാപനത്തിന്റെ പ്രധാന കാരണമായ ബാറിന്റെ ലൈസൻസ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കലക്ടർക്കും എക്സൈസ് പോലീസ് മേധാവികൾക്കും ആരോഗ്യവകുപ്പിനും പരാതി നൽകിയതായി മണ്ഡലം കമ്മിറ്റി അറിയിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വി കേശവൻ, UDF കുന്നംകുളം നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണിക്കണ്ഠൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് MA ഉസ്മാൻ എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. വേലൂർ പഞ്ചായത്തിൽ കോവിഡ് മെഗാ പരിശോധനാ ക്യാമ്പ് നടത്തി. ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്ന ക്യാമ്പിൽ 105 പേർക്ക് RT-PCR ടെസ്റ്റും 5 പേർക്ക് ആന്റിജൻ ടെസ്റ്റും നടത്തി. ഇടവേള. കഴിഞ്ഞ 85 വർഷക്കാലമായി ഗുണമേന്മയും വിലക്കുറവും സെലക്ഷനും ഇടനീത വർണ്ണ വസ്ത്രങ്ങളാൽ സമൃദ്ധമാക്കിയ കേരള വസ്ത്രാലയം ഏറ്റവും പുതിയ ഫാഷൻ തുണിത്തരങ്ങളുമായി നിങ്ങളെ വരവേൽക്കുന്നു. കേരള വസ്ത്രാലയം, പട്ടാമ്പി റോഡ്, കുന്നംകുളം. വാർത്തകളിലേക്ക്. ബുധനാഴ്ച പുലർച്ചെയുണ്ടായ ശക്തമായ കാറ്റിൽ മറ്റത്തൂർ പഞ്ചായത്തിലെ മേനടി പ്രദേശത്ത് കാർഷിക വിളകൾ നശിച്ചു. പള്ളിപ്പാടൻ വീട്ടിൽ ബിജു, രാഘവൻ എന്നിവരുടെ നേന്ത്രവാഴകളാണ് കാറ്റിൽ ഒടിഞ്ഞു വീണത്. ബിജുവിന്റെ 70 വാഴകളും രാഘവന്റെ 50 വാഴകളുമാണ് നശിച്ചത്. റംസാൻ നോമ്പിന്റെ പുണ്യവുമായി കോവിഡ് ബാധിച്ച് മരിച്ച വയോധികന്റെ മൃതശരീരം ദഹിപ്പിച്ച് നാടിനും നാട്ടുകാർക്കും പുതിയൊരു സന്ദേശം നൽകുകയാണ് SYS. പട്ടാമ്പി കൊപ്പം പഞ്ചായത്തിലെ 5 വാർഡിൽ താമസിക്കുന്ന വെള്ളാഞ്ചേരി കുന്നുവീട്ടിൽ ഉണ്ണീരിയുടെ മൃതദേഹം സംസ്കരിക്കുവാൻ SYS പട്ടാമ്പി ടാസ്ക് ടീം കോർഡിനേറ്റർ കൊപ്പം തൃത്താല സ്വദേശി ഷാഹുൽ ഹമീദ് ദാരിമിയും സംഘവും നേതൃത്വം നൽകി. കോവിഡ് മൂലം ഉണ്ണീരി മരിച്ചതോടെ സംസ്കാര ചടങ്ങുകൾക്ക് എല്ലാവരും വിട്ടുനിൽക്കുമ്പോഴാണ് ഉണ്ണീരിയുടെ സഹോദരന്റെ മകൻ VK അനിരുദ്ധൻ ദാരിമിയോട് വിവരം പറഞ്ഞത്. തുടർന്നാണ് റമദാൻ നോമ്പിനിടയിലും ഒരു മടിയുമില്ലാതെ ബഷീർ പള്ളിപ്പുറം, ഉമർ ആമയൂർ, ഷാഫിമോൻ കൊപ്പം എന്നിവർ ചേർന്ന് PPE കിറ്റ് അണിഞ്ഞ് ചെറുതുരുത്തിയിലെത്തി ശാന്തി തീരത്ത് എത്തിച്ചത്. ചൊവ്വന്നൂർ പഞ്ചായത്ത് BJP ജനപ്രതിനിധി അജിത വിശാലിനെതിരെ വധഭീഷണി ഉയർത്തിയതായി പരാതി. കുടിവെള്ള കമ്മിറ്റി കൺവീനർക്കും മുൻ പഞ്ചായത്ത് പ്രസിഡന്റിനുമെതിരെയാണ് പരാതി. സെക്രട്ടറി വിളിച്ചു ചേർത്ത യോഗത്തിൽ കണക്കുകൾ പരിശോധിച്ച് വൻ അഴിമതി ചോദ്യം ചെയ്തപ്പോൾ വാർഡ് മെമ്പർ അജിത വിശാലിനെതിരെ നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ മുൻ പ്രസിഡന്റ് KK സതീശൻ, കൺവീനർ പുഷ്പൻ എന്നിവർ വധഭീഷണി മുഴക്കിയതായും അസഭ്യം വിളിച്ചതായും പറയുന്നു. കുന്നംകുളം അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. വടക്കാഞ്ചേരി നഗരസഭ സർവ്വശുദ്ധി പദ്ധതിയുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജ് റോഡിന് ഇരുവശവുമുള്ള മാലിന്യ നിക്ഷേപത്തിന് പരിഹാരം കാണുന്നതിനും അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നതിനും തീരുമാനമായി. നഗരസഭാ ചെയർമാൻ PN സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനൂപ് കിഷോർ അധ്യക്ഷനായി. നഗരസഭാ സെക്രട്ടറി KK മനോജ് പ്രധാന നിർദ്ദേശങ്ങൾ പങ്കുവച്ചു. വിശദമായ തുടർ യോഗങ്ങൾക്ക് ശേഷം അടിയന്തരമായി മാലിന്യം നിക്ഷേപിച്ച സ്ഥലങ്ങൾ വൃത്തിയാക്കലും
അവയുടെ സൗന്ദര്യവൽക്കരണവും പ്രദേശത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കലും നടക്കും. നഗരസഭ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സുമേഷ് പവിത്രൻ, കൌൺസിലർമാരായ സേവ്യർ മണ്ടുംബാല, ശൈലജ, ശ്രീകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. കാന നിർമ്മാണം പൂർത്തീകരിക്കാത്തതുമൂലം ദേശീയപാതയോരത്ത് വെള്ളക്കെട്ട് രൂക്ഷം. വേനൽ മഴയിൽ ആമ്പല്ലൂർ പുതുക്കാട് ഭാഗങ്ങളിലാണ് വെള്ളക്കെട്ടായത്. പാതയോരത്തുള്ള കാനകളുടെ നിർമ്മാണത്തിലെ അപാകതയാണ് വെള്ളക്കെട്ടിന് കാരണം. പൂർത്തിയായ ഭാഗത്തെ കാനകൾ വേണ്ട വിധത്തിൽ വൃത്തിയാക്കാത്തതുമൂലം മഴവെള്ളം ദേശീയപാതയിൽ കെട്ടിക്കിടക്കുകയാണ്. പല സ്ഥലങ്ങളിലും കാനകൾ തകർന്ന നിലയിലാണ്. ആമ്പല്ലൂർ സെന്ററിൽ വെള്ളം കെട്ടിക്കിടന്ന് യാത്രക്കാർക്ക് നടക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. കാനകളിൽ മാലിന്യം വന്നടിഞ്ഞ് ഒഴുക്ക് തടസ്സപ്പെട്ടതോടെ സർവീസ് റോഡുകളിലേക്കാണ് വെള്ളം എത്തുന്നത്. ദേശീയപാതയിൽ വെള്ളക്കെട്ട് ഒഴിവാക്കി വാഹനങ്ങൾ പോകാൻ ശ്രമിക്കുന്നത് അപകടങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. നിരവധി തവണ പരാതി നൽകിയിട്ടും കാന നിർമ്മാണം പൂർത്തീകരിക്കാൻ കരാർ കമ്പനി തയ്യാറായിട്ടില്ലെന്നാണ് യാത്രക്കാരുടെ ആക്ഷേപം. തൃത്തല്ലൂർ യു പി സ്കൂൾ വാർഷികാഘോഷം ടി എൻ പ്രതാപൻ എം പി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വിശിഷ്ടഹരിത വിദ്യാലയ പുരസ്കാരം നേടിയ സ്കൂളിനെയും കോർഡിനേറ്റർ കെ എസ് ദീപനെയും ചടങ്ങിൽ അനുമോദിച്ചു. വാടനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷയായിരുന്നു. വലപ്പാട് എ ഇ ഒ വി കെ നാസർ, വാടനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗം കെ എസ് ധനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. കളഞ്ഞുകിട്ടിയ ബാഗ് ഉടമയെ കണ്ടെത്തി തിരിച്ചേൽപ്പിച്ച് ജീവകാരുണ്യ പ്രവർത്തകൻ. തൃപ്രയാർ സ്നേഹത്തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് വൈസ് പ്രസിഡന്റും ഓട്ടോ ഡ്രൈവറുമായ കണ്ണാത്ത് അശോകനാണ് 13,000 രൂപയും വിവിധ രേഖകളുമടങ്ങുന്ന ബാഗ് കണ്ടുകിട്ടിയത്. സ്നേഹത്തണൽ ട്രസ്റ്റിന്റെ നിർദ്ദേശപ്രകാരം അശോകൻ പണവും രേഖകളുമടങ്ങിയ ബാഗ് വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ഇതിനിടെ ബാഗിന്റെ ഉടമസ്ഥനായ പെരിഞ്ഞനം ചക്കരപ്പാടം സ്വദേശി പുന്നക്കത്തർ അശോകൻ വലപ്പാട് സ്റ്റേഷനിൽ പരാതിയുമായി എത്തി. തുടർന്ന് എസ്ഐ മിഥുൻ മോഹൻ, സീനിയർ സി പി ഉണ്ണികൃഷ്ണൻ, ട്രസ്റ്റ് ഭാരവാഹികൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ ഉടമസ്ഥന് പണവും രേഖകളുമടങ്ങിയ ബാഗ് കൈമാറുകയായിരുന്നു. എലിഞ്ഞിപ്ര ജംഗ്ഷനിൽ സ്ഥാപിച്ച റിവേഴ്സ് മിറർ എറിഞ്ഞുടച്ച നിലയിൽ. ചാലക്കുടിയിൽ നിന്നും പോട്ടയിൽ നിന്നുമെല്ലാം അതിരപ്പള്ളിയിലേക്ക് പോകുന്ന വാഹനങ്ങൾ സന്ധിക്കുന്നത് എലിഞ്ഞിപ്രയിലാണ്. എന്നാൽ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ആരോ റിവേഴ്സ് മിറർ കല്ലെറിഞ്ഞ് തകർത്തു. മാസങ്ങൾക്ക് ശേഷം വീണ്ടും മറ്റൊന്ന് സ്ഥാപിച്ചു. രണ്ടു വർഷം പിന്നിട്ടപ്പോൾ ഇതിന്റെ സ്ഥിതിയും മറിച്ചായിരുന്നില്ല. കോവിഡിന്റെ വ്യാപനവും തെരഞ്ഞെടുപ്പുകളുമെല്ലാം റിവേഴ്സ് മിറർ പുനഃസ്ഥാപിക്കുന്നതിന് തടസ്സമായിരിക്കുകയാണ്. ആൽഫ പാലിയേറ്റീവ് കെയറിന്റെ സാന്ത്വന പരിചരണം ഏറ്റുവാങ്ങി മരിച്ചവരെ ഓർക്കുന്ന ഉപാസന പദ്ധതിക്ക് തുടക്കമായി. ആൽഫയുടെ എടമുട്ടം കേന്ദ്രത്തിലും വിവിധ ജില്ലകളിലെ 17 ലിങ്ക് സെന്ററുകളിലുമായി 2005 മുതൽ വിവിധ വർഷങ്ങളിൽ മരിച്ചുപോയ 55 പേരുടെ ഓർമ്മകളാണ് ഉപാസനയുടെ ഉദ്ഘാടന ദിവസത്തിൽ പങ്കുവച്ചത്. ആൽഫ പാലിയേറ്റീവ് കെയർ ചെയർമാൻ കെ എം നൂർദ്ദീൻ യു എയിൽ നിന്ന് ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്തു. ആൽഫ കെയർ ഹോം സംരക്ഷിതർ ഭദ്രദീപം തെളിയിച്ചു. മറഞ്ഞവരുടെ കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ആൽഫ സ്റ്റുഡൻസ് അസോസിയേഷൻ ഓഫ് പാലിയേറ്റീവ് കെയർ വളണ്ടിയർമാരായ 10 സ്കൂൾ കുട്ടികൾ പരേതരുടെ ഛായാചിത്രങ്ങളിൽ പുഷ്പവൃഷ്ടി നടത്തിയതിനു ശേഷം പ്രാർത്ഥനയിൽ പങ്കെടുത്തു. കുണ്ടന്നൂരിൽ റോഡരികിൽ നിൽക്കുന്ന വൻമരങ്ങൾ യാത്രക്കാർക്കും വഴിയോര കച്ചവടക്കാർക്കും ഭീഷണിയാകുന്നു. കുന്നുംകുളം വടക്കാഞ്ചേരി റോഡിൽ കുണ്ടന്നൂർ മുട്ടിക്കൽ കള്ളിഷാപ്പിന് സമീപത്ത് നിൽക്കുന്ന മാവുകളാണ് യാത്രക്കാർക്കും വഴിയോര കച്ചവടക്കാർക്കും ഭീഷണിയാകുന്നത്. കഴിഞ്ഞ ദിവസം മരക്കൊമ്പ് പൊട്ടി വീണ വഴിയോര കച്ചവട ഷെഡ് തകർന്നിരുന്നു. മുട്ടിക്കൽ മാവിൻ ചുവടിൽ ലോട്ടറി കച്ചവടം നടത്തിയിരുന്ന കുണ്ടന്നൂർ സ്വദേശി വത്സലയുടെ ഷെഡാണ് തകർന്നത്. തലനാരിഴയ്ക്കാണ് വത്സല രക്ഷപ്പെട്ടത്. കാലപ്പഴക്കം മൂലം പൊട്ടിവീഴാറായ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് അധികൃതരോട് നിരവധി തവണ പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് ആക്ഷേപമുണ്ട്. തൃക്കൂർ ആലയങ്ങാട് തിരക്കേറിയ റോഡരികിലെ ഉണങ്ങി വീഴാറായ വൻമരം നാട്ടുകാർക്ക് ഭീഷണിയാകുന്നു. ആമ്പല്ലൂർ കള്ളായി പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡിൽ ആലങ്ങാട് ചെറിയ കപ്പേളയ്ക്ക് സമീപത്തെ മരമാണ് 3 മാസത്തിലേറെയായി അപകടാവസ്ഥയിൽ നിൽക്കുന്നത്. പൊതുമരാമത്ത് പഞ്ചായത്ത് അധികൃതരെ അറിയിച്ചെങ്കിലും ഇരുവിഭാഗവും നടപടിയെടുത്തില്ല. പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതി വേണമെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. മരം മുറിച്ചു മാറ്റാൻ നേരത്തെ അനുമതി നൽകിയതാണെന്നാണ് പൊതുമരാമത്ത് അധികൃതരുടെ വിശദീകരണം. എന്നാൽ ഇപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി പറയുന്നത് മരം മുറിക്കണമെങ്കിൽ സോഷ്യൽ ഫോറസ്ട്രിയുടെ അനുമതി വേണമെന്നാണ്. അധികൃതർ അടിയന്തരമായി ഇടപെട്ട് അപകടാവസ്ഥയിലുള്ള മരം മുറിച്ചു നീക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സാക്ഷരതാ തുല്യതാ രംഗത്ത് 2 പതിറ്റാണ്ടിലേറെ കാലത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് സാക്ഷരതാ മിഷൻ നോഡൽ പ്രേരക് കെ കെ കനകവല്ലിക്ക് യാത്രയയപ്പ് നൽകി. ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രേരക് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിയ യാത്രയയപ്പ്
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ മുഷ്താഖ് അലി ഉദ്ഘാടനം ചെയ്തു. നോഡൽ പ്രേരക് എൻ കെ ഗീത അധ്യക്ഷയായിരുന്നു. ഹൌസിംഗ് ഓഫീസർ കെ ജയന്തി, ബിജോയ് പെരുമാട്ടിൽ, വസന്ത മങ്ങാടി തുടങ്ങിയവർ സംസാരിച്ചു. മുസ്ലിം ലീഗ് കയ്പമംഗലം നിയോജക മണ്ഡല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ എം സീതി സാഹിബ് അനുസ്മരണ നടത്തി. മതിലകം സീതി സാഹിബ് സ്മാരക കേന്ദ്രത്തിൽ നടന്ന അനുസ്മരണ യോഗം മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് കെ ഹാഷിം തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി ബി താജുദ്ദീൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി പി എ ഷാഹുൽ ഹമീദ് സീതി സാഹിബ് അനുസ്മരണ പ്രഭാഷണം നടത്തി. പി കെ ഹംസ, എസ് എ സിദ്ദിഖ്, ശംസുദ്ദീൻ വാത്തിയെടുത്ത് തുടങ്ങിയവർ സംസാരിച്ചു. ഇന്നത്തെ സ്വർണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഓറോ ഗോൾഡൻ ഡയമണ്ട്സ് മാനുഫാക്ചറിംഗ് ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഡിവിഷൻ, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം റോഡ്, തൃശൂർ 1. സ്വർണ്ണ ഗ്രാമിന് 4,415 രൂപ, വെള്ളി 10 ഗ്രാമിന് 720 രൂപ, തങ്കം ഗ്രാമിന് 4,880 രൂപ. പ്രധാന വാർത്തകൾ വീണ്ടും. ജില്ലയിൽ പ്രതിദിന കോവിഡ് രോഗികളുടെ എണ്ണം 2,000 1,868 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. കണ്ടെയ്ൻമെന്റ് സോണുകളിലും നിരോധനാജ്ഞ പ്രഖ്യാപിച്ച പ്രദേശങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളും മാർക്കറ്റുകളും പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന് ജില്ലാ കളക്ടർ. ജില്ലയിൽ വാക്സിൻ ക്ഷാമം തുടരുന്നു. പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ വാക്സിൻ എടുക്കാൻ എത്തിയവരുടെ തിക്കും തിരക്കും തർക്കത്തിനിടയാക്കി. അവണിശ്ശേരി പഞ്ചായത്തിൽ വീണ്ടും ബി ജെ പി. പ്രസിഡന്റായി ഹരി സി നരേന്ദ്രനും വൈസ് പ്രസിഡന്റായി ഗീതാ സുകുമാരനും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഹൈക്കോടതി വിധിയെ തുടർന്നാണ് ബി ജെ പി അംഗങ്ങൾ അധികാരമേറ്റത്. തൃക്കൂർ ഭരതയിൽ പാറമടക്കി ലൈസൻസ് പുതുക്കി നൽകിയതിൽ പ്രതിഷേധിച്ച് പഞ്ചായത്ത് സെക്രട്ടറിയെ നാട്ടുകാർ ഉപരോധിച്ചു. പ്രതിഷേധ കണക്കിലെടുത്ത് പാറമടയ്ക്ക് അനുവദിച്ച ലൈസൻസ് റദ്ദു ചെയ്തു. കൊണ്ടാഴിയിലെ പ്ലാന്റേഷൻ കുടിവെള്ള പദ്ധതിക്കായി നിർമ്മിച്ച ജലസംഭരണി ഉപയോഗശൂന്യമായി. ജലസംഭരണ പദ്ധതിക്ക് തിരിച്ചടിയായത് വാട്ടർ അതോറിറ്റിയുടെ കടുംപിടുത്തം. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം. ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിച്ചത് സിൽക്ക് കേന്ദ്ര, ഇപ്പോൾ തൃശൂരിലും. സിൽക്ക് കേന്ദ്ര, ദി വൺ സ്റ്റോപ്പ് വെഡിംഗ് സ്റ്റോർ ഓപ്പോസിറ്റ് മാതൃഭൂമി, തൃശൂർ. പട്ടിലെ 7 സുന്ദര സൃഷ്ടികൾ ഒരുമിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ബ്രൈഡൽ സീരീസ്. വിസ്മയിപ്പിക്കുന്ന ഒരു കഥയാകട്ടെ ഓരോ മംഗല്യവും. കല്യാൺ സിൽക്സ്.